ഉള്ളിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 ഗ്ലാസ് ഗോതമ്പ് പൊടി, 1 ഗ്ലാസ് അരിപ്പൊടി, നല്ല വറുത്ത പച്ചരിപ്പൊടിയാണ്, 1/2 കപ്പ് തേങ്ങ, ശർക്കര, ഞാനിവിടെ 4 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. ചെറിയുള്ളി ഒരു 10 എണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു നുള്ള് ഉപ്പ്. നമുക്ക് ആദ്യം ശർക്കര ഉരുക്കിയെടുക്കാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര ഉരുക്കിയെടുക്കാം. ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ശർക്കര നന്നായിട്ട് ഉരുക്കി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. മാവ് നമുക്ക് മിക്സാക്കി എടുക്കാം. അതിനായിട്ട് 1 ഗ്ലാസ് ഗോതമ്പ് പൊടി, അരിപ്പൊടി, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര നീര് ഒഴിച്ചു കൊടുക്കാം. ചൂട്ടോട് കൂടി ഒഴിച്ചു കൊടുക്കണം. അരിച്ചൊഴിച്ചു കൊടുക്കാം. കരടൊക്കെ ഉണ്ടെങ്കിൽ ശർക്കരയിൽ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാക്കി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മാവ് മിക്സാക്കാനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മധുരം നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം. നന്നായിട്ട് മിക്സ് ആവണം. നമ്മൾ മാവ് ഒരുപാട് തിക്കാവണ്ട, എന്നാൽ ഒരുപാട് ലൂസാവണ്ട. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, മാവിൻ്റെ തിക്നെസ്സിനനുസരിച്ച്. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. നന്നായിട്ട് മിക്സ് ആക്കാം. തേങ്ങയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് കൂടുതൽ തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇനിയും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും മാവിലേക്ക്. മാവ് ഒരുപാട് തിക്കായിട്ടുണ്ടെങ്കിൽ വേവാനായിട്ട് കഷ്ടമാവും. പിന്നെ മാവ് ഏതാണ്ട് ഈ അളവിൽ വന്നാൽ മതി. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. കാരണം ശർക്കരയിലുണ്ടാക്കണതിലൊക്കെ കുറച്ച് ഉപ്പിടണമെന്ന് പറയും. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറിയുള്ളി വറുത്തിടാം. ഒരു ചട്ടി വെച്ചിട്ട് ചൂടാവുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞ് വെച്ചേക്കണം ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വറുത്തെടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കലക്കി വെച്ചിരിക്കണ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ഗോതമ്പ് പൊടി ചേർക്കണ കാരണം കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വരും. നമുക്ക് ഈ ഉള്ളി കാച്ചിയ പാത്രത്തിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ അപ്പം ഉണ്ടാക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ഇതേമാതിരി നല്ല കട്ടിയുള്ളൊരു പാത്രം എടുക്കുക, അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രം ആയാലും മതി. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ച് കൊടുക്കാം. എല്ലാ മാവ് ഒഴിച്ച് കൊടുക്കാം. ഒരു മിനിറ്റ് നേരം തീ ഫുള്ളിൽ വയ്ക്കാം. ഏറ്റൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തീ സിമ്മിലാക്കാം. ഏറ്റൊക്കെ ഒന്ന് മുരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട് തീ സിമ്മിലാക്കിയിട്ട് ഒരു 10 മിനിറ്റ് നേരം വേവിക്കാം. നല്ല സിമ്മിലാക്കി വെക്കണം തീ. നമുക്ക് വേവിക്കാം ഒരു 10 മിനിറ്റ് നേരം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. സൈഡൊക്കെ വെന്തിട്ടുണ്ട്. സെൻറ്ററിൽ മാത്രം കുറച്ച് ഭാഗം വേവാണ്ടുണ്ട്. നമുക്കിത് പതുക്കേനെ മറിച്ചിടാം. നമുക്ക് എടുക്കാം. മറിച്ചിട്ടിട്ട് നമുക്ക് വീണ്ടും ആ സെൻറ്ററൊക്കെ കുറച്ച് വേവാണ്ടല്ലോ, അതൊക്കെ ഒന്നും കൂടെ വേവിച്ചെടുക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് നേരം കൂടെ മൂടി വയ്ക്കാം.
ഒരു 5 മിനിറ്റ് നേരം കൂടെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. 5 മിനിറ്റായി, നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ഉള്ളിയപ്പം റെഡി ആയിട്ടെന്ന് തോന്നുന്നുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. തിരിച്ചിട്ട് നോക്കാം. ഉള്ളിയപ്പം റെഡിയായി. നമുക്കിത് തണുക്കുമ്പോൾ കട്ട് ചെയ്തെടുക്കാം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം അറിയിക്കണം.